വൃത്തിയായി വ്യക്തമായ ചോദ്യങ്ങൾ വായിച്ചു വരാം. അങ്ങനെ വായിച്ചു വരുമ്പോൾ കുറേ ചോദ്യങ്ങൾ അവർ പഠിച്ച ചോദ്യങ്ങൾ തന്നെ ഉണ്ടായിരിക്കും. അപ്പൊ ആ ചോദ്യങ്ങൾ വായിക്കുന്നപ്പോൾ അവർക്ക് കുറച്ച് സന്തോഷവും തോന്നും. എളുപ്പമുള്ള ചോദ്യങ്ങളുണ്ട്, നമ്മൾ പഠിച്ച ചോദ്യങ്ങളുണ്ട് എന്നുള്ള സന്തോഷത്തിന്റെ ഇതിൽ അവരെല്ലാ ചോദ്യവും വായിച്ചു വരട്ടെ. വായിച്ചു വരുമ്പോൾ അഥവാ ഏതെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടുള്ള ചോദ്യം കണ്ടാലും അതിൽ വിഷമിച്ചിരിക്കരുത്. അയ്യോ അത് എനിക്ക് കിട്ടാത്ത ചോദ്യമാണല്ലോ എന്നുള്ള വിഷമത്തോട് കൂടെ ഇരിക്കാതെ മുമ്പുള്ളതെല്ലാം നന്നായി കിട്ടും എന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെ അതിനെ അവസാനം ശ്രമിക്കാം എന്നുള്ള അതില് ചെയ്തു പോരാ. ഇപ്പോൾ കബീർ കാഞ്ഞങ്ങാട് നിന്നുണ്ട്. കബീർ ചോദിച്ചോളൂ സംശയം. ഗുഡ് മോർണിംഗ് കബീർ, പറഞ്ഞോളൂ. കബീർ ക്ലിയർ ആവുന്നില്ലല്ലോ, ചോദ്യം വ്യക്തമാവുന്നില്ല. കബീർ ഒന്നും കൂടെ ചോദിക്കോ? വ്യക്തമാകുന്നില്ല, ഫോണിൽ എന്തോ ചെറിയ പ്രശ്നമുണ്ടോ തോന്നുന്നു. കബീർ ഒന്ന് കട്ട് ചെയ്ത് വീണ്ടും ശ്രമിക്കുക. ആദ്യ അധ്യായത്തിലേക്ക് നമ്മൾ പോവുകയാണ്. സമാന്തര ശ്രേണി എന്നുള്ളതാണ്, അരിതമാറ്റിക് പ്രോഗ്രഷൻ ആണ് ആദ്യ അധ്യായം. ഇതിൽ നിന്ന് സമാന്തര ശ്രേണി ആദ്യ യൂണിറ്റ്, സമാന്തര ശ്രേണി തിരിച്ചറിയുന്നതും അതിന്റെ എണ്ണാം പദം കണ്ടുപിടിക്കാനും അതിനുള്ള സന്ദർഭങ്ങളൊക്കെയാണ് ആദ്യം പറയുന്നത്. ജോൺ സാറെ, എങ്ങനെയാണ് നമുക്ക് ഈ ഒരു സമാന്തര ശ്രേണിയിൽ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? സമാന്തര ശ്രേണിയുടെ ആദ്യമായിട്ട് അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശ്രേണിയെ തിരിച്ചറിയുന്നത് തന്നെയാണ്. പൊതുവ്യത്യാസം ഉള്ള ശ്രേണികളാണ് സമാന്തര ശ്രേണികൾ. പൊതുവ്യത്യാസം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം ആദ്യം തന്നെ. അതിൽ ഒരു പദത്തിൽ നിന്ന് തൊട്ട് മുമ്പ് എഴുതിയ പദം കുറച്ചുകൊണ്ട് പൊതുവ്യത്യാസത്തെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. ഉണ്ടെങ്കിൽ സമാന്തര ശ്രേണിയാണെന്ന് ഉറപ്പിക്കാം. പിന്നെ അതിൽ പ്രധാനമായിട്ടും ആദ്യ ഭാഗത്ത് വരുന്നത് എണ്ണാം പദവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. അതായത് ആദ്യ പദത്തോടുകൂടി 2 പ്രാവശ്യം പൊതുവ്യത്യാസം കൂട്ടിയാൽ 3ാമത്തെ പദം കിട്ടും, 4 പ്രാവശ്യം കൂട്ടിയാൽ 5ാമത്തെ പദം കിട്ടും. ഇങ്ങനെ അങ്ങനെയാണ് കുട്ടികൾ പറഞ്ഞ് പഠിച്ചിരിക്കുന്നത്. എണ്ണാം പദം ഉപയോഗിച്ച് ഒരു സമാന്തര ശ്രേണിയുടെ എണ്ണാം പദം കാണാനായിട്ടുള്ള ചില രീതികളൊക്കെയുണ്ട്. A+n-1 × d എന്നുള്ളൊരു ഫോർമുലയൊക്കെ ഉണ്ട്. ഫോർമുലയ്ക്കല്ല പ്രാധാന്യം, ആ രീതിക്കാണ് പ്രാധാന്യം. അതുപയോഗിച്ച് ഇവിടെ ഒരു ചോദ്യം ഞങ്ങളോട് തന്നിട്ടുണ്ട്. 13, 17, 21 എന്ന സമാന്തര ശ്രേണിയുടെ എണ്ണാം പദം കാണുക. ഇതുപയോഗിച്ച് ശ്രേണിയുടെ 10ാം പദം കാണുക. ഈ ശ്രേണിയുടെ എത്രാം പദമാണ് 109 എന്ന് കണ്ടെത്തുക. ഇപ്പൊ ഇവിടെ എണ്ണാം പദം കണ്ടതിന് ശേഷം ആ ഫോർമുലയിൽ അപ്ലൈ ചെയ്തിട്ട് എണ്ണാം പദം എടുത്തതിന് ശേഷം അപ്പൊ എണ്ണാം പദം ഏതാണ്ട് 4n+9 എന്ന് കിട്ടും. അപ്പൊ 4n+9 109 എന്ന് എഴുതിയിട്ട് അതിൽ നിന്ന് n കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പൊ കൃത്യമായിട്ട് 25ാം പദമാണ് ഈ പറയുന്ന 109 എന്ന് കിട്ടും. ഇതാണ് എണ്ണാം പദവുമായിട്ട് ഇത്തരം ചോദ്യങ്ങളാണ് സാധാരണ വരുന്നത്. ഇപ്പോൾ ഷെറീന ആലപ്പുഴയിൽ നിന്നും ലൈനുണ്ട്. ഷെറീന, സംശയം ചോദിച്ചോളൂ. ഷെറീന. ഹലോ. യെസ് ഷെറീന, ചോദിച്ചോളൂ. ഗുഡ് മോർണിംഗ് സർ. ഗുഡ് മോർണിംഗ്. രാമു ഒരു ദ്വിമാന പോളിനോമിയലിനെ ഘടകക്രിയ ചെയ്തപ്പോൾ x+2, x-3 എന്നിവ കിട്ടി ഘടകങ്ങളായിട്ട്. ഒന്നാമത്തെ അധ്യായത്തിൽ നിന്നുള്ളതല്ല എങ്കിൽ പോലും ടീച്ചറെ എങ്ങനെ നമുക്ക് ചോദ്യം റിപ്പീറ്റ് ചെയ്യണോ? ടീച്ചറെ ഷെറീന ചോദ്യം റിപ്പീറ്റ് ചെയ്യോ? എന്നാൽ ഈ ദ്വിമാന പോളിനോമിയലിന്റെ എക്സിന്റെ ഗുണോത്തര ചിഹ്നം മാറിപ്പോയതായി പിന്നീട് ബോധ്യപ്പെട്ടു. എങ്കിൽ യഥാർത്ഥ പോളിനോമിയലിന്റെ ഘടകങ്ങൾ ഏതെല്ലാം? പോളിനോമിയലിൽ നിന്നുള്ള ചോദ്യമാണോ? ആദ്യത്തെ ഘടകങ്ങളൊന്നും കൂടെ പറയുമോ ഷെറീന? ഒരു ദ്വിമാന പോളിനോമിയലിനെ ഘടകക്രിയ ചെയ്തപ്പോൾ x+2, x-3. x+2, x-3 എന്താ പറഞ്ഞ ഘടകങ്ങള് മൂല്യങ്ങൾ മാറിപ്പോയതായി കണ്ടെത്തി എന്നുള്ളതാണോ? ഗുണോത്തരത്തിന്റെ എക്സിന്റെ ഗുണോത്തര ചിഹ്നം മാറിപ്പോയി. എങ്കിൽ യഥാർത്ഥ പോളിനോമിയലിന്റെ ഘടകങ്ങൾ കണ്ടെത്താനുള്ളതാണ്. നമുക്ക് പോളിനോമിയലിലേക്ക് പോകാം. പോളിനോമിയലിൽ പോകുമ്പോൾ അത് വിശദമായിട്ട് പറയാം. ദ്വിമാന സമവാക്യമായിട്ട് ബന്ധപ്പെട്ട പോളിനോമിയലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ പറയാം. ഷെറീന, അധ്യായത്തിലേക്ക് വരുമ്പോൾ അത് കൂടുതലായിട്ട് പറയാം. ഇപ്പോൾ നമ്മൾ ആദ്യ അധ്യായം സമാന്തര ശ്രേണിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തിലേക്ക് വരുമ്പോൾ ഷെറീനയുടെ ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള മറുപടി പറയാം. നമ്മൾ സമാന്തര ശ്രേണിയിൽ സമാന്തര ശ്രേണിയുടെ തുടർച്ചയായ ഏതാനും പദങ്ങൾ പരിഗണിക്കേണ്ട സന്ദർഭം, കൂടുതലും ആപ്ലിക്കേഷൻ വരുന്ന സമയത്ത് സമാന്തര ശ്രേണിയുടെ തുടർച്ചയായ ഏതാനും പദങ്ങൾ പരിഗണിക്കേണ്ട സന്ദർഭം എങ്ങനെയാണ് കുട്ടികൾ അതിനെ സമീപിക്കേണ്ടത്? ടീച്ചറെ എങ്ങനെയാണ്? ഇപ്പൊ ഒരു 3 പദങ്ങളുടേതാണ് പറയുന്നത് എങ്കിൽ ചെയ്യുന്നത്
ഒരു മട്ടത്രികോണത്തിന്റെ ഒരു ഉദാഹരണമായിട്ട് ഒരു കണക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു മട്ടത്രികോണത്തിന്റെ കോണളവുകൾ സമാന്തര ശ്രേണിയിലാണ്. ആവശ്യമായ സമവാക്യങ്ങൾ രൂപീകരിച്ച് കോണളവുകൾ കണ്ടെത്തുക എന്ന് പറയുന്ന അവസരത്തിൽ ഒരു കോണിനെ നമുക്ക് എ എന്നെടുത്ത് അടുത്ത തൊട്ടും അതിനേക്കാൾ ചെറിയ കോൺ എ മൈനസ് ഡി എന്നും അടുത്തതിനെ എ പ്ലസ് ഡി എന്നും എടുക്കാം. അപ്പൊ 3 എണ്ണം എ മൈനസ് ഡി, എ പ്ലസ് ഡി, 3 കോണുകളായി. ഈ 3 കോണുകളും കൂടെ കൂട്ടിയാൽ നമുക്കറിയാം മട്ടത്രികോണത്തിൻ്റെതായതുകൊണ്ട് ത്രികോണം ആയതുകൊണ്ട് 180 കോൺ ആകെ അളവ് എന്ന് അറിയുന്നതുകൊണ്ട് എ മൈനസ് ഡി പ്ലസ് എ പ്ലസ് ഡി എന്നുള്ളത് 180 കിട്ടും. അതിൽ നിന്ന് ഡി ക്യാൻസൽ ആയി പോകും. അപ്പൊ 3a = 180 എന്ന് കിട്ടി. അതിൽ നിന്ന് എ കണ്ടുപിടിക്കാം. അങ്ങനെ മറ്റു പോയിന്റ്സും ഡിയും കണ്ടെത്തി നമുക്ക് ആ ശ്രേണി കണ്ടെത്താനായിട്ട് പറ്റും. ഇതിൽ നിന്ന് അപ്പോൾ പ്രധാനമായിട്ടും അരിത്തമെറ്റിക് പ്രോഗ്രഷനിൽ എന്നാം പദം കണ്ടെത്താനും ആണ് വരുന്നത്. ഇതിൽ ഒരു ചോദ്യം നമ്മൾ കാണുന്നത്, ഒരു സ്റ്റേഡിയത്തിൽ 30 വരികളിലായി സീറ്റുകൾ ക്രമീകരിച്ചിരിക്കുന്നു. ഓരോ വരിയിലും തൊട്ട് മുന്നിലെത്തതിനേക്കാൾ 7 വീതം സീറ്റുകൾ കൂടുതലുണ്ട്. ആദ്യ വരിയിൽ 60 സീറ്റ്, ഓരോന്നിലും 7 വീതം സീറ്റുകൾ കൂടുതൽ. ആദ്യ വരിയിൽ 60 സീറ്റ്. സ്റ്റേഡിയത്തിന്റെ 15ാം വരിയിൽ എത്ര പേർക്ക് ഇരിക്കാം സാധിക്കും? അതോടൊപ്പം തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മറ്റ് ചോദ്യങ്ങള്, ആകെ സീറ്റുകളുടെ എണ്ണം കാണാനുള്ളത്, തുക കാണാനുള്ളത്, അതുപോലെ തന്നെ താൽക്കാലികമായി കൂടുതൽ സീറ്റ് ക്രമീകരിക്കുമ്പോൾ അത് എത്രണ്ണം ആയിരിക്കും എന്ന് പറയുന്നത്. കൂടുതൽ ആളുകൾ വന്നപ്പോൾ 6 വരി കൂടുതലായിട്ട് ക്രമീകരിച്ചപ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ എന്നാമത്തും തന്നെയാണ്? ആദ്യപാദം 60 കിട്ടും. പൊതുവ്യത്യാസം 7 എന്നെടുക്കാം. ആകെ വരികൾ ആദ്യം പറഞ്ഞതനുസരിച്ച് 30 വരി. അപ്പൊ 30 വരിയിലും കൂടിയുള്ള ആകെ കസേരകളുടെ എണ്ണം എന്നല്ലേ ഉദ്ദേശിച്ചത്? അപ്പൊ ആകെ കസേരകളുടെ എണ്ണം എന്നുള്ളത് വരുമ്പോ തുകയുടെ ഇതിലേക്ക് എത്തി. SN = n/2 × 2a + n-1 × d എന്നുള്ള ഫോർമുല ഉപയോഗിച്ച് നമുക്ക് അവിടെ അത് ചെയ്യാം. n എന്നുള്ളത് 30, a എന്നുള്ളത് 60, d 7. പൊതുവ്യത്യാസം 7. ഇപ്പോൾ ലക്ഷ്മി പാലക്കാട് നിന്നും ലൈനുണ്ട്. ലക്ഷ്മി ചോദിച്ചോളൂ സംശയം. സാർ, ഒരു ഓപ്ഷൻ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ അതിൽ 2 അറ്റംപ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? 2 അറ്റംപ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നന്നായിട്ട് അറിയാൻ കഴിയുന്ന ചോദ്യം ഉണ്ടല്ലോ, അതാണ് ചെയ്യേണ്ടത്. 2 സംശയം ഉണ്ടെങ്കിൽ 2 ചെയ്തുകൊണ്ട് പ്രശ്നമുണ്ടോ? 2 ചെയ്യേണ്ട ആവശ്യമില്ല. 2 ചെയ്തെന്ന് കരുതിക്കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. ഒരെണ്ണമേ നോക്കുള്ളൂ. അതാണ് കൂടുതൽ സമയം നഷ്ടപ്പെടും തന്നെ. അതോടൊപ്പം ലക്ഷ്മി ചോദിച്ചോളൂ. സാർ, ഒരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്. ചോദിച്ചു. What is the coordinates of the point intersecting another circle on the number line with the same center? അടുത്ത അധ്യായത്തിലെയാണ്, സർക്കിളിലെ വൃത്തത്തിലെയാണ്. ചോദ്യം ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യോ ലക്ഷ്മി? What is the coordinates of the points intersecting another circle on the number line with the same center? സെയിം സെന്റർ. അത് അവസാനത്തെ യൂണിറ്റിൽ നിന്നുള്ള ചോദ്യമാണ്. നമുക്ക് അന്നേരം നോക്കിയാൽ മതിയുള്ളത്. ലക്ഷ്മി, അവസാനത്തെ യൂണിറ്റിൽ ഏതാണ് അപ്പോൾ പറയാം കേട്ടോ. നമ്മൾ സമാന്തര ശ്രേണിയിൽ തന്നെ വീണ്ടും മറ്റ് സമാന്തര ശ്രേണിയിലേക്ക് കൂടുതലായി പോയി കഴിഞ്ഞാൽ മറ്റൊരു മേഖലയിൽ സമാന്തര ശ്രേണിയുടെ പദങ്ങളുടെ തുക കാണാൻ വരുന്നത്, ഒത്തിരി ആപ്ലിക്കേഷൻ വരുന്നത് അതാണോ ഈ സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ തുക കാണുന്നത്? ടീച്ചർ പദങ്ങളുടെ തുകയെ കുറിച്ച് പറഞ്ഞില്ല. ചില സന്ദർഭങ്ങളിൽ സമാന്തര ശ്രേണിയുടെ n പദങ്ങളുടെ തുകയായിരിക്കും തന്നിരിക്കുന്നത്. ഉദാഹരണമായിട്ട് ഒരു സമാന്തര ശ്രേണിയുടെ n പദങ്ങളുടെ തുക 3n² + 2n എന്നാണ് തന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ തന്നു കഴിയുമ്പോൾ n-ന് 1 കൊടുത്താൽ n-ന് 1 വില കൊടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ പദമാണ് കിട്ടുന്നത്. എന്നാൽ 2 കൊടുത്താൽ കിട്ടുന്നത് രണ്ടാമത്തെ പദമല്ല, 2 പദങ്ങളുടെ തുകയായിരിക്കും. ആ 2 പദങ്ങളുടെ തുകയിൽ നിന്ന് ഒന്നാമത്തെ പദം കുറച്ചു കഴിയുമ്പോഴാണ് 2ാം പദം കിട്ടുന്നത്. അങ്ങനെ 1ാം പദവും 2ാം പദവും എഴുതി പൊതുവ്യത്യാസം കണ്ട് നമുക്ക് ശ്രേണി പൂർത്തിയാക്കാം. ആ ശ്രേണി ഉപയോഗിച്ച് അതിനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളോട് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റും. ഈ 1ാമത്തെ അധ്യായത്തിൽ ഈ അരിത്തമെറ്റിക് പ്രോഗ്രഷനിൽ കൂടുതൽ മറ്റ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? 2 മുതൽ n എണ്ണം ഇരട്ട സംഖ്യകളുടെ തുക n × n+1. പിന്നീട് അതുപോലെ തന്നെ 1 മുതൽ n എണ്ണം സംഖ്യകളുടെ തുക n² എന്ന് വരുന്നത്. മറ്റെന്തൊക്കെയാണ് ഈ ആദ്യ അധ്യായത്തിൽ ശ്രദ്ധിക്കേണ്ടതുള്ളത് ടീച്ചറെ? അതിന് മുൻപ് നമുക്ക് അടുത്ത കോളിലേക്ക് പോകാം. ടീച്ചറെ, വിഷ്ണു തിരുവനന്തപുരത്ത് നിന്നും ലൈനിലുണ്ട്. വിഷ്ണു ചോദിച്ചോളൂ സംശയം. സാർ, എനിക്ക് 2 ക്വസ്റ്റ്യൻ സംശയമുണ്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഹൗ മെനി ടേംസ് ഓഫ് ദി 80, 6, 10, 11 should be added to get 720? How many?